മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി തുടങ്ങിയ മത്സ്യഫെഡ് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും ഇടപെടുന്നില്ലെന്ന് തൊഴിലാളികൾ. അംഗത്വ ബുക്ക് നഷ്ടപ്പെട്ടവർക്ക് അത് ലഭ്യമാക്കാനുള്ള നടപടി പോലും സ്വീകരിക്കുന്നില്ല. കൊല്ലം വാടി കടപ്പുറത്തെ തൊഴിലാളികളുടെ പ്രതികരണത്തിലേക്ക്. മീൻ വാങ്ങിയതിന്റെയോ വിറ്റതിനോ മത്സ്യഫെഡിൽ കണക്കില്ലെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് മനോരമ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മത്സ്യഫെഡിൽ മത്സ്യം വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പോലും കണക്കില്ല എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് മത്സ്യഫെഡ് മത്സ്യത്തൊഴിലാളികൾക്ക് എത്രത്തോളം താങ്ങാവുന്നു എന്ന് നമ്മൾ പരിശോധിച്ചത്. മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നത് കേൾക്കാം. മത്സ്യഫെഡിനെ കുറിച്ച് ഞങ്ങൾക്ക് ഈ ബോണസ് എന്ന് പറഞ്ഞൊരു സംവിധാനം മുമ്പ് തരുമായിരുന്നു, അര ശതമാനം തരുമായിരുന്നു. ഈ നമ്മളിപ്പോൾ 10 ലക്ഷം രൂപ പണി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അര ശതമാനം തിരിച്ചു വരും ഒരു വർഷത്തിൽ. ഇപ്പോൾ ഒരു 5 വർഷം കൊണ്ട് അത് തരുന്നില്ല, ഒന്നാക്കിയെന്ന് പറഞ്ഞ് തരുന്നില്ല. അവർ തരാമെന്ന് പറഞ്ഞു, പണ്ട് അനുഭവിച്ച് വന്നില്ല, കുറച്ച് വന്നിട്ടുള്ള ബാക്കി വരുമ്പോൾ ഒന്നിച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ 6 വർഷം കൊണ്ട് തരാതിരിക്കുക. എനിക്ക് ആ മത്സ്യഫണ്ടിൽ ഞാൻ ഒരു അംഗത്വം പണ്ടുണ്ടായിരുന്നു, എന്നെ കൊണ്ട് അതിൽ അടയ്ക്കാനുള്ള സാമ്പത്തികളില്ലാത്തതുകൊണ്ട് ബുക്ക് പോയി. പിന്നെ അവർ അംഗത്ത് ചേർത്തിട്ടില്ല, പിന്നെ അതിനുള്ള ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് ഞാൻ പലിശയ്ക്ക് എടുത്ത് എൻ്റെ ജീവിതവും എൻ്റെ കുടുംബവും ഞാനും ഓടയാ മോനെ. ഞാൻ അത്രയ്ക്കും വിഷമത്തി എൻ്റെ മക്കളും ഞാനും കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇനി ഞങ്ങൾക്ക് ആരോഗ്യം ഒരു സർക്കാരെ കൊണ്ട് ഞങ്ങൾക്കില്ല. പിന്നെ പെൻഷൻ കിട്ടാതെ ഇപ്പം 3 വർഷത്തിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എഴുതി കൊടുത്തപ്പം പെൻഷൻ കിട്ടുന്നത്. ഒരു ക്യാൻസറോടൊരു മോളുണ്ട്, എൻ്റെ വീട് ഒറ്റയ്ക്ക് കൊടുത്തിരിക്കുക. 11,000 വാടക ഞാനിപ്പോൾ താമസിക്കുന്നു. നമുക്ക് 3 മക്കളുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട ഈ പലിശകൾ കൊടുക്കുന്ന 7 ലക്ഷം രൂപ ഒരു രൂപയുടെ സഹായം ഞങ്ങൾക്കില്ല. കരിഞ്ചന്തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ മത്സ്യഫെഡ് മണ്ണെണ്ണ പങ്ക് ശ്രീ ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്നത്. 22 മണ്ണെണ്ണ പങ്കുകൾ കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ കരിഞ്ചന്തയെക്കാളും വലിയ വിലയ്ക്കാണ് മത്സ്യഫെഡ് വിൽക്കുന്നത്. അതിനകത്തും ഒരുപാട് കൊള്ളയുണ്ട്. ഈ അന്തിപ്പച്ച മാത്രമല്ല, ഈ മണ്ണെണ്ണയിലും അത് തുടരന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ, നിയമപരമായി കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനകത്തും വലിയ വൻ അഴിമതി അതിനകത്ത് നടന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ അധികാരികൾക്ക് മുന്നിൽ വയ്ക്കുന്നു. തുടർ നടപടികൾ ഉണ്ടാവേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. PV രതീഷ്, മനോരമ ന്യൂസ്, കൊല്ലം.